എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളക്കെട്ടും അതിനോടനുബന്ധിച്ച് വൈദ്യുതി കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഇപ്പോൾ ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്തും പുറത്ത് നല്ല മഴയാണ്. മാത്രവുമല്ല, നോട്ടിഫിക്കേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഡാം തുറക്കുന്നു, ഡാമിന്റെ ലെവല് ഉയർത്തുന്നു, അങ്ങനെ ഓരോ അപകട സൂചനകളും വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കഴിഞ്ഞ 2 വെള്ളക്കെട്ടിൽ നമ്മൾ വളരെയധികം ദുരിതം അനുഭവിച്ചിട്ടുള്ളതുമാണ്. ഇനി അതുപോലൊരു വെള്ളക്കെട്ട് വരരുതേ എന്ന് നമുക്ക് ആശ്വസിക്കാം. എങ്ങനെയായാലും പല സ്ഥലങ്ങളിലും വെള്ളം ഉയരുകയും വീടുകളിൽ നിന്ന് ആൾക്കാരെ ഒഴിച്ചു മാറ്റുന്നതുമായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് വൈദ്യുതി നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുമാണ്. വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്തും സ്വന്തം വീട് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത, താല്പര്യമില്ലാത്ത പലരും ആ വീടിൻ്റെ അകത്തുള്ള വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ജീവിച്ചു പോന്ന രീതികളും അതിനോടനുബന്ധിച്ച് മരണങ്ങളും നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന്. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ ഇതുപോലൊരു മരണത്തിൻ്റെ അന്വേഷണം നടത്തിയ ആളുമാണ്. അപ്പോൾ ഈ സാഹചര്യം, ഈ വെള്ളക്കെട്ടിൻ്റെ ഈ സാഹചര്യത്തിൽ നമ്മൾ വൈദ്യുതി എത്രമാത്രം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം, വൈദ്യുതി കൊണ്ട് ഒരു മരണം സംഭവിക്കരുത് അല്ലെങ്കിൽ ഒരു ആപത്ത് സംഭവിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ ചില സൂചനകൾ, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നു. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം. കഴിഞ്ഞ 2 വെള്ളക്കെട്ടിലും വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളായ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും KSEBയും ഓരോ നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ അപ്പോഴപ്പോൾ അറിയിപ്പുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അറിയിപ്പുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ സ്ലൈഡ് തയ്യാറാക്കിയിരിക്കുന്നത്. അതൊന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ കാര്യങ്ങൾ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. വീടുകളിലോ സ്ഥാപനങ്ങളിലോ വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യം കണ്ടാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട സെക്ഷൻ ഓഫീസിൽ അറിയിക്കുക. അഥവാ സെക്ഷൻ ഓഫീസ് കിട്ടിയില്ലെങ്കിൽ അവരുടെ കോമൺ നമ്പറുണ്ട്, എമർജൻസി നമ്പറുണ്ട് KSEBയുടെ, ആ നമ്പറിൽ അറിയിക്കുക. അതല്ലെങ്കിൽ ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്, അതിൽ അറിയിക്കുക. ഒരു പ്രദേശത്ത് വെള്ളക്കെട്ട് ഉണ്ടായാൽ KSEB അധികൃതർ ആ ഭാഗത്തേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യണം. ഞാൻ ഇതിനോടനുബന്ധിച്ച് കാണിച്ച പടം ഈ അടുത്ത സമയത്ത് KSEB ഇറക്കിയ ഒരു പടമാണ്. വെള്ളക്കെട്ടിന്റെ നടുക്ക് നിൽക്കുന്ന ട്രാൻസ്ഫോമർ. ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത്. ട്രാൻസ്ഫോമറിന്റെ ചുറ്റുവട്ടത്തിൽ അല്ലെങ്കിൽ ആ പ്രദേശത്ത് ഒരു അപകടകരമായ തരത്തിൽ വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വെള്ളത്തിന് വേണ്ടി അല്ലെങ്കിൽ കൂടുതൽ സ്ഥിതി മോശമാകുന്നതിന് വേണ്ടി നമ്മൾ കാത്തു നിൽക്കരുത്. പെട്ടെന്ന് തന്നെ ഈ ട്രാൻസ്ഫോമറിലേക്കുള്ള ഫീഡർ ഇൻകമിങ് സൈഡിൽ നിന്ന് സബ്സ്റ്റേഷനിൽ നിന്നെങ്കിൽ അങ്ങനെ, അതല്ല വേറെ AB സ്വിച്ച് ആണെങ്കിൽ അങ്ങനെ, അവിടെ നിന്ന് നമ്മൾ ഓഫ് ചെയ്ത് ആ പ്രദേശത്തെ സംരക്ഷിക്കുക. പക്ഷെ ഈ ഒരു കാരണം കൊണ്ട് നമ്മളുടെ സുരക്ഷാ പ്രവർത്തനങ്ങൾക്കൊരു തടസ്സം വരരുത്. അപ്പോൾ ആ പ്രദേശത്തുള്ള എല്ലാവരും കൂടെ തീരുമാനിച്ച് യുക്തമായ നടപടികൾ പെട്ടെന്ന് തന്നെ എടുക്കേണ്ടതായിട്ടുണ്ട്. കെട്ടിടത്തിന്റെ സമീപ പ്രദേശത്ത് സർവീസ് വയർ, ഇലക്ട്രിക് കമ്പി എന്നിവ പൊട്ടിക്കിടക്കുന്നതോ താഴ്ന്നു കിടക്കുന്നതോ കണ്ടാൽ അതിൽ സ്പർശിക്കരുത്. വെള്ളക്കെട്ടാണ്, നമ്മളെ സൂക്ഷിക്കണം. ഏതെങ്കിലും നമ്മുടെ തന്നെ വീട്ടിലേക്കുള്ള വയർ, സർവീസ് വയർ ഇളകി കിടക്കാം, അതല്ലെങ്കിൽ ലൈൻ പൊട്ടിക്കിടക്കാം. അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ കണ്ടാൽ ഉടനെ നമ്മൾ അതിൻ്റെ അകത്ത് ചെന്ന് അപകടം ഉണ്ടാകരുത്.
അങ്ങനെ പൊട്ടിക്കിടക്കുന്നത് കണ്ടാൽ ബന്ധപ്പെട്ട സെക്ഷൻ ഓഫീസിലൊക്കെ നമ്മൾ പെട്ടെന്ന് അറിയിക്കുക. പിന്നെ വീട് വിട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലെ സപ്ലൈ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിന്റെ തൊട്ടടുത്തുള്ള KSEB ഒരു ഫ്യൂസ് ഉണ്ട്, കട്ടൗട്ട് ഫ്യൂസ് എന്ന് പറയും, നമ്മുടെ മീറ്ററിനടുത്തുള്ള, അത് ഇളക്കി നിങ്ങൾ സുരക്ഷിതമായിട്ട് വെച്ചിട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ വീടിന്റെ തറനിരപ്പിൽ വെള്ളം എത്തിയിട്ടുണ്ടെങ്കിൽ വൈദ്യുതി ഉപയോഗിക്കാതെ ശ്രദ്ധിക്കണം. പിന്നെ എർത്ത് വയർ വഴി ഷോക്ക് അടിക്കാനും സാധ്യതയുണ്ട്. വീട്ടിലേക്കുള്ള എർത്ത് കമ്പി ഇളകി കിടക്കുകയോ അല്ലെങ്കിൽ ആ എർത്ത് കമ്പി വഴിയൊക്കെ നമുക്ക് ഷോക്ക് അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വീട്ടിന്റെ മുറ്റത്തുനിന്ന് വെള്ളം പൊങ്ങി വീട്ടിലെ തറനിരപ്പിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ സപ്ലൈ ഓഫ് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അവിടെ നിന്നും രക്ഷപ്പെടണം. ബന്ധപ്പെട്ട ആൾക്കാരെ നമ്മൾ ഉടനെ തന്നെ അറിയിക്കുകയും വേണം. പിന്നെ നമ്മുടെ സ്വന്തം വീടാണെന്ന് കരുതി അങ്ങനെ കാത്തു നിൽക്കരുത്. നമുക്ക് ആപത്ത് വരാൻ പോവുകയാണ്, പെട്ടെന്ന് തന്നെ നമ്മൾ എന്തെങ്കിലും എമർജൻസി ആയിട്ട് എടുക്കാനുണ്ടെങ്കിൽ അതെങ്കിലും എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സ്ഥലം വിടുക. പിന്നെ നിങ്ങളുടെ ഉപകരണങ്ങൾ, നമ്മുടെ മിക്സിയോ അല്ലെങ്കിൽ TVയോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സപ്ലൈയിൽ നിന്ന് ഇളക്കിയിട്ടിട്ട് പോകുന്നത് നല്ലതാണ്. പിന്നെ അല്പം ഉയർന്ന സ്ഥലത്തേക്ക് ഇത് വെക്കുന്നുണ്ടെങ്കിൽ 2 നിലയുള്ള വീടാണെങ്കിൽ മുകളിലേക്കൊന്ന് എടുത്തു വെക്കുന്നത് നല്ലതാണ്. പിന്നെ അവിടെ സോളാർ പാനലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ഓഫ് ചെയ്ത്, ഇൻവേർട്ടർ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് അതിന്റെ ബാറ്ററി മാറ്റി വെച്ചിട്ട് പോകണം. അല്ലെങ്കിൽ ആ ബാറ്ററി വഴി ഒരു സപ്ലൈ അവിടെ ഉണ്ടാവുകയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ, അല്ലെങ്കിൽ തീപിടുത്തത്തിനോ അല്ലെങ്കിൽ വെള്ളം കൂടുതൽ വരുമ്പോൾ വേറെ എന്തെങ്കിലും അപകടം ഉണ്ടാകാനോ സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ വൈദ്യുതി ഉണ്ടെങ്കിൽ ഈ ലൈൻ ഓഫ് ചെയ്ത് എന്ന് ഉറപ്പ് വരുത്താതെ നമ്മൾ അതിന്റെ അടുത്തോട്ട് പോവുകയോ അതിൽ തൊടുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ലൈൻ പൊട്ടി വീണ് കിടക്കുന്നതായിരിക്കും, അതിന്റെ അടുത്തോട്ടൊന്നും നമ്മൾ പോകരുത്. പിന്നെ നമ്മുടെ വീട്ടിന്റെ ഈ വയറുകൾ ചിലപ്പം പൊട്ടി താഴെ കിടക്കുകയായിരിക്കും. അങ്ങനെ കിടക്കുന്ന സാഹചര്യത്തിൽ അതിൽ കയറി ധൈര്യമായിട്ടൊന്നും കയറി തൊടരുത്, കാരണം അതിലൊക്കെ സപ്ലൈ കാണുന്നതായിരിക്കും. പിന്നെ വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇനി തിരിച്ചു വന്ന് കയറുന്ന ഒരു സമയത്ത് അവിടെ വൈദ്യുതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് കയറാവും. ആ പ്രദേശത്തൊക്കെ വൈദ്യുതി ഉണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അകത്ത് വൈദ്യുതി ഉണ്ടോ എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലേക്ക് പോകാവൂ. കാരണം വെള്ളം കെട്ടിക്കിടക്കുക, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി ഉള്ളിലോട്ട് വൈദ്യുതി പൂർണ്ണമായി വിച്ഛേദിച്ചതിന് ശേഷമേ വീടിൻ്റെയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ഈ ശുദ്ധീകരണം ഒക്കെ നമ്മൾ നടത്താവൂ. അല്ലാതെ അല്ലെങ്കിൽ അതിനിടയ്ക്കൊക്കെ പ്രശ്നങ്ങൾ വരും, സപ്ലൈ ഓഫ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ പ്രദേശത്ത് ഏതെങ്കിലും ഒരു ഇത് വൈദ്യുതി കൈകാര്യം ചെയ്യുന്ന ഇലക്ട്രീഷ്യനോ അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ഈ സമയത്ത് വിളിച്ച് അവരുടെ സഹായമൊക്കെ ചോദിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതുപോലെ ശുചീകരണം നടത്താനൊക്കെ ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് ഇതിൻ്റെ അകത്ത് കയറുന്ന രീതിയിലേക്ക് നമ്മൾ ഒന്നും ചെയ്യരുത്. മാത്രമല്ല വൈദ്യുതി കൈകാര്യം ചെയ്യുന്നതിലും നമുക്കിതെല്ലാം അറിയാം, നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി ഒന്നും ചെയ്യരുത്. പിന്നെ ഇതിലെ നമ്മൾ വീട്ടിലോട്ട് കയറുമ്പോൾ അതിന് എനർജി മീറ്റർ ഒന്ന് നോക്കുക, അതിൽ എന്തെങ്കിലും തീപിടുത്തമോ അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യത്തക്കൊണ്ടുള്ള സ്ഥിതിയാണോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ബന്ധപ്പെട്ട അധികാരികളെ KSEBയെ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെയൊക്കെ ഒന്ന് അറിയിക്കുന്നത് നല്ലതായിരിക്കും. പൊട്ടിക്കിടക്കുന്ന എർത്ത് കമ്പിയിൽ ഒരിക്കലും തൊടരുത്. കാരണം ഈ എർത്ത് കമ്പിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എർത്ത് പൈപ്പിൽ കണക്ട് ചെയ്ത് കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് വെക്കാം. അതല്ലാതെ മുറിഞ്ഞു കിടക്കുകയാണെങ്കിൽ വീട്ടിൻ്റെ അകത്ത് ചിലപ്പോൾ സപ്ലൈ ഉണ്ടെങ്കിൽ ആ എർത്ത് കമ്പിയിൽ തൊട്ടാൽ ഷോക്കടിക്കും. അങ്ങനെ ഒരുപാട് അപകടങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ടുണ്ട്. ഇനി വീടിൻ്റെ പുറത്തേക്കുള്ള എർത്ത് കമ്പി, അത് ആ എർത്ത് ഇലക്ട്രോഡ്, അതാ ഞാൻ പൈപ്പ് എന്ന് പറഞ്ഞത്, ആ പൈപ്പിലേക്ക് കണക്ഷൻ വേർപെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ വൈദ്യുതി ഓൺ ആക്കുന്നതിന് മുമ്പ് തന്നെ, നമ്മുടെ വീട്ടിലേക്കുള്ള സപ്ലൈ എടുക്കുന്നതിന് മുമ്പ് തന്നെ അത് തിരിച്ച് കണക്ട് ചെയ്ത് പഴയ പൊസിഷനിൽ പക്കയായിട്ട് അത് വെക്കണം. അല്ലാതെ നമ്മൾ ഒരിക്കലും അത് ചെയ്യരുത്. പിന്നെ ELCB ഇല്ലാത്ത വീടുകളിൽ അത് കണക്ട് ചെയ്യാതെ ഒരിക്കലും നമ്മൾ വൈദ്യുതി എടുക്കരുത്. പിന്നെ ആ ELCB ഉള്ള വീടാണെങ്കിൽ അത് ആ ടെസ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അല്ലാതെ ഒരു കാരണവശാലും ചെയ്യരുത്. പിന്നെ ചിലർ പെട്ടെന്ന് സപ്ലൈ കിട്ടാൻ വേണ്ടി നമ്മൾ വൈദ്യുതി ഈ ELCB എടുത്തിട്ട് അല്ലെങ്കിൽ RCCB എടുത്തിട്ട് അതിനെ ബൈപ്പാസ് ചെയ്ത് കൊടുക്കും. ഇലക്ട്രീഷ്യന്മാരും പലരും അങ്ങനെ അബദ്ധം കാണിക്കാറുണ്ട്. ഒരിക്കലും നമ്മൾ ചെയ്യരുത്. കാരണം വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. നമ്മളവിടെ ELCB വഴി മാത്രമേ സപ്ലൈ എടുക്കാവൂ. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഷോക്ക് അടിക്കുന്നതിന് പകരം നമ്മളെ അത് പ്രൊട്ടക്ട് ചെയ്യുകയാണ്. ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാം. പിന്നെ വെള്ളത്തിൽ കിടക്കുന്ന സാധനങ്ങൾ നമ്മുടെ പലതും നമ്മളവിടെ ഇട്ടിട്ട് പോയതാണ്.
അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞ് പലതിലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ വാട്ടർ പമ്പ് ആണെങ്കിൽ അതിൻ്റെ അകത്ത് വെള്ളം കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ TV അല്ലെങ്കിൽ ഇതിലൊക്കെ വെള്ളത്തിൻ്റെ ലെവൽ കുറച്ച് ഉയർന്നു പോയി. ഒരു കാരണവശാലും നേരിട്ട് സപ്ലൈ അതിനകത്ത് കൊടുക്കരുത്. അത് ബന്ധപ്പെട്ട അവരുടെ സർവീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ആൾക്കാരെ വിളിച്ചിട്ട് അത് പ്രോപ്പറായിട്ട് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഇൻസുലേഷൻ വാല്യൂ, അതായത് അതിൻ്റെ ഉള്ളിലുള്ള 2 വയറുണ്ടല്ലോ പുറത്തോട്ട് വരുന്നത്, ആ 2 വയറിന്റെ ഇടയ്ക്ക് ഒരു റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് ഉള്ളിലുള്ള മോട്ടറാണെങ്കിൽ അതിന്റെ വൈൻഡിങ് എല്ലാം പക്കയാണെന്ന് ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ, നമുക്ക് ഉറപ്പ് കിട്ടിയെങ്കിൽ മാത്രമേ അതിനകത്തോട്ട് സപ്ലൈ നമ്മൾ കൊടുക്കാവൂ. പിന്നെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന എക്സ്റ്റൻഷൻ ബോർഡും അല്ലെങ്കിൽ സ്വിച്ച് ബോർഡുകളൊക്കെ കാണും. അതൊരിക്കലും അതിന്റെ സമീപത്ത് നമ്മൾ ചെല്ലുക ഒന്നും ചെയ്യരുത്. അവിടെ സപ്ലൈ കാണും ഒരുപക്ഷെ. പിന്നെ ഏതെങ്കിലും ഉപകരണം നനഞ്ഞതോ വെള്ളം കയറിയതാണെങ്കിൽ ഒരിക്കലും അത് ഉപയോഗിക്കരുത്. ഓക്കെ. പിന്നെ ELCBയോ MCBയോ ട്രിപ്പാകുന്ന പക്ഷം ഉപകരണങ്ങൾ സ്വയം ഓണാക്കാൻ ശ്രമിക്കരുത്. അതായത് നമ്മളിപ്പോൾ സപ്ലൈ കൊടുത്തു, ELCB ഓണാക്കിയ ഉടനെ അത് ട്രിപ്പായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ELCB പിടിച്ചു, MCB നമ്മളൊരു ലോഡിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുമ്പം ആ MCB ട്രിപ്പായി പോകുന്നു. അങ്ങനെ നമ്മൾ ട്രിപ്പാകുന്ന സാഹചര്യത്തിൽ പിന്നെ കിടന്നതിനകത്തൊന്നും ജോലി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പിന്നെ കണക്ട് ചെയ്യാനായിട്ട് ഒരിക്കലും നമ്മൾ ശ്രമിക്കരുത്. അത് വലിയ ആപത്തുണ്ടാക്കും. ELCBയിൽ ഒരു ടെസ്റ്റ് ബട്ടൺ ഉണ്ട്. ആ ടെസ്റ്റ് ബട്ടൺ നമ്മൾ അമർത്തി അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഈ അടുത്ത സമയത്ത് ഒരു വടക്കൻ ജില്ലയിൽ ഒരു അപകടം നടന്നതാണ്. അപ്പോൾ അതിൽ ELCB ട്രിപ്പായി, പക്ഷെ ട്രിപ്പ് ആകുന്നത് അല്പം താമസിച്ചു പോയി. അങ്ങനെ ആള് മരിക്കുകയും ചെയ്തു. പിന്നെ ആ ELCB എടുത്തിട്ട് ഇലക്ട്രിക് ഇൻസ്പെക്ടർ ഇപ്പോൾ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുക. കാരണം ആ ELCB പ്രോപ്പറായിട്ട് വർക്കിംഗ് ആയിരുന്നിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മാസം തോറും ടെസ്റ്റ് ചെയ്യേണ്ട ഒരു സംവിധാനമാണ്. അത് ചെയ്യാതെ നമ്മൾ ELCB വെച്ചിട്ട് കാര്യവുമില്ല. അപ്പൊ ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ വെള്ളം കെട്ട് ഉള്ള സ്ഥലം വെള്ളം കയറി കിടക്കുകയാണ്, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു മാറ്റിയിട്ട് നമ്മളെല്ലാം ക്ലീൻ ചെയ്തു, സപ്ലൈ കൊടുത്തു. അപ്പൊ ELCB ഫസ്റ്റിലെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് അത് വർക്കിംഗ് അല്ലെങ്കിൽ അത് മാറ്റിയിട്ട് നമ്മൾ പുതിയ ELCB വെച്ച് വർക്ക് ചെയ്യിക്കണം. അപ്പോൾ എന്നിട്ട് ELCB ഓണാക്കി നമ്മൾ സപ്ലൈ കൊടുത്തിട്ട് ഓരോ സർക്യൂട്ടുകളും എടുത്ത് നമ്മൾ ചെക്ക് ചെയ്യണം. ഏതെങ്കിലും ഒരു സർക്യൂട്ട് ഓണാക്കുമ്പോൾ ട്രിപ്പ് ആകുകയാണെങ്കിൽ നമ്മളത് ആ സർക്യൂട്ടിലുള്ള ഏതോ സാധനം അല്ലെങ്കിൽ വയറിങ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്, അത് നമ്മൾ ഒഴിവാക്കിയിട്ട് ശരിയായ രീതിയിൽ അത് പ്രവർത്തിപ്പിക്കുക. പിന്നെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ ഇൻവേർട്ടർ ഒരു പക്ഷേ വീട്ടിൽ കാണും. ആ ഇൻവേർട്ടർ ഒന്ന് ഓടിച്ചെന്നത് ഓണാക്കാനായിട്ടോ ഒന്നും ശ്രമിക്കരുത്. നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയപ്പോൾ അതിന്റെ ബാറ്ററി കളക്കിയിട്ടിരിക്കുക. ബാറ്ററിയൊക്കെ തിരിച്ച് കണക്ട് ചെയ്താലും എടുത്തിയാടി അതൊന്നും ഓണാക്കരുത്. ഇതെല്ലാം പരിശോധിച്ച് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തൃപ്തികരമാണെങ്കിൽ മാത്രമേ അത് ചെയ്യാവൂ. പിന്നെ സാധാരണ ഇങ്ങനെ തീപിടുത്തം വരുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ KSEBയുടെ സമ്മതത്തോടു കൂടി ഏതെങ്കിലും ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് ഒരു വയറിംഗ് ഉണ്ടാക്കി അതിനകത്ത് മീറ്ററൊന്നും കണക്ട് ചെയ്യത്തില്ല സാധാരണ. കാരണം അതിനൊന്നും സമയമൊന്നുമില്ല. താൽക്കാലികമായിട്ടൊരു വയറിംഗ് കണക്ട് ചെയ്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു ടെമ്പററി ലൈറ്റ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. കാരണം അത് ക്ലീൻ ചെയ്യുകയൊക്കെ വേണമല്ലോ. അങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ താൽക്കാലിക വയറിംഗ് ചെയ്താലും ഒരിക്കലും പ്ലാസ്റ്റിക് വയർ ജോയിന്റ് ഉള്ളതൊന്നും വെച്ച് നമ്മൾ ചെയ്യരുത്. അത് വ്യക്തമായിട്ട് ഒരു അപകടം വീണ്ടും ഒരു അപകടം അവിടെ ഉണ്ടാകാത്ത തരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു വേണം തുടർന്ന് കൈകാര്യം ചെയ്യുവാനായിട്ട്. ഇനി ശക്തമായ സൂര്യപ്രകാശമുള്ള സമയത്ത് നമ്മൾ നമ്മുടെ സോളാർ പാനലിലൊന്നും കയറി തൊടുകയോ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും നമ്മൾ ചെയ്യരുത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് അതിൽ. ഇനി നമ്മൾ ഇതെല്ലാം വീട്ടിൽ വെച്ചിട്ട് പോയതാണ്, തിരിച്ചു വന്നപ്പം ഗ്യാസിന്റെ സ്മെല്ലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എന്തോ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സ്വിച്ചുകൾ ഒന്നും ഓണാക്കി ഒന്നും ചെയ്യരുത്. കാരണം അവിടെ എല്ലാം ഗ്യാസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഫ്ലെയിമബിൾ ആയിട്ടുള്ള എന്തെങ്കിലും അവിടെ ഫില്ലായിരിക്കുന്നതായിരിക്കും. നമുക്ക് പറയാൻ പറ്റത്തില്ല, ഉറപ്പ് ഇല്ല. അതുകൊണ്ട് അതെല്ലാം അങ്ങനെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ എക്യുപ്മെന്റ്സ് ഒന്നും നമ്മൾ ഓണാക്കരുത്. പിന്നെ ഈ സാധനങ്ങളൊന്നും നമ്മൾ സ്വയം റിപ്പയർ ചെയ്യാണ്ടിരിക്കരുത്. എക്യുപ്മെന്റ് ആയാലും സ്വിച്ച് ആയാലും ഇതൊന്നും നമ്മൾ റിപ്പയർ ചെയ്യരുത്. അതിന് ബന്ധപ്പെട്ട ഉത്തരവാദിത്തമുള്ള ആൾക്കാരുണ്ട്, അവരെ നമ്മൾ അറിയിച്ച് അവർ വഴി ചെയ്യണം. നമ്മളൊരു പക്ഷേ ഇത് റിപ്പയർ ചെയ്യുന്ന വെള്ളത്തിൽ നിന്നുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെരുപ്പ് ഇല്ലാതെ ആയിരിക്കും. നമ്മൾ നല്ല ഉണങ്ങിയ ചെരുപ്പാണ് ഇതിനെ ഉപയോഗിച്ച് നല്ല ഉണങ്ങിയ തറയിൽ നിന്നുകൊണ്ട് ആണ് എന്തും നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. എങ്കിൽ പോലും നമ്മൾ റിപ്പയർ എന്ന് പറഞ്ഞൊരു സംഗതി നമ്മൾ ചെയ്യരുത്. ഇനി ലൈനുകൾ പൊട്ടിക്കിടക്കുന്ന എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ സെക്ഷൻ ഓഫീസിൽ നമ്മൾ അറിയിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ആ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം,
വളരെ കെയർഫുള്ളായിട്ട് ഈ വെള്ളക്കെട്ടിന്റെ സമയത്ത് ശ്രദ്ധിക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറേണ്ട സാഹചര്യം വന്നാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഒഴിഞ്ഞു മാറുക. അതല്ലാതെ വീണ്ടും നമ്മളെ വീടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കരുതി ഒരിക്കലും നമ്മൾ നിൽക്കരുത്. പല ആപത്തുകളും കഴിഞ്ഞ 2 വെള്ളക്കെട്ടിൽ നമ്മൾ ഫേസ് ചെയ്തതാണ്. അപ്പോൾ ഇതിനു വേണ്ടി സന്നദ്ധ സംഘടനകളൊക്കെ വയർമാൻ, ഇലക്ട്രീഷ്യൻ, കോൺട്രാക്ടേഴ്സിന്റെ പേരിലും KSEBയുടെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥന്മാരുടെയും സഹകരണത്തോടുകൂടി സന്നദ്ധ സംഘടനകളൊക്കെ കഴിഞ്ഞ 2 വെള്ളക്കെട്ടിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യവും അവരെല്ലാം ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. ഏതെങ്കിലും സഹായത്തിന് എവിടെ എന്ത് ആവശ്യം വന്നാലും ഉടനെ ഈ നമ്പറുകളിൽ വിളിക്കുക. അതല്ല പെട്ടെന്ന് നമുക്ക് ഒരു ആവശ്യം വന്നാൽ എൻ്റെ ഈ കമന്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യകത റിപ്പോർട്ട് ചെയ്താലും മതി. അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുകയോ. ഇത് എൻ്റേതെന്നല്ല, നിങ്ങൾക്ക് ആരെ അറിയാമോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആരെ അറിയാമോ ആ വ്യക്തിയെ ഉടനടി വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുക. ഉടനടി നമ്മൾ സത്വര നടപടികൾ എടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുക. വീണ്ടും നമ്മൾ തിരിച്ചു വരുമ്പോഴേ അവരുടെ എല്ലാവരുടെയും നമ്മൾ സഹകരണത്തോടു കൂടി നമ്മൾ ഇതെല്ലാം പുനഃസ്ഥാപിക്കാം. നമുക്ക് ഒരു കാരണവശാലും വൈദ്യുതി വഴി ഒരു അപകടം ഉണ്ടാകാതെ നമ്മളെല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തൃപ്തികരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.